പ്രിയ വിദ്യാർത്ഥികളെ, ഫസ്റ്റ് ഇയർ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷന്റെ വീഡിയോ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം കൊണ്ട് നമ്മൾ മൂന്നാമത്തെ ചാപ്റ്റർ ഫിനിഷ് ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ ഫസ്റ്റ് ഇയറിലെ നാലാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കുകയാണ്. നാലാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് വിത്ത് C++ എന്നുള്ളതാണ്. അപ്പൊ C++ എന്നുള്ള ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ കുറിച്ച് നമ്മളിവിടെ ഒരു പഠനം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ചാപ്റ്ററുകളിലൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞിരുന്നു, നമുക്ക് കമ്പ്യൂട്ടറിലേക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഒരു ഹൈ ലെവൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന്റെ ആവശ്യമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇത്തരം ഹൈ ലെവൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസിനെ ലാംഗ്വേജ് പ്രോസസ്സേഴ്സിന്റെ ട്രാൻസ്ലേറ്റേഴ്സിന്റെ സഹായത്തോടു കൂടി നമ്മൾ അതിനെ ബൈനറി ലാംഗ്വേജിലേക്ക്, മെഷീൻ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും അത്തരത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത കോഡുകളാണ് കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്നത്. അത്തരത്തിൽ കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന ആ കോഡുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അത് പ്രോസസ്സിങ്ങുകൾ ചെയ്യുന്നത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള ഹൈ ലെവൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ കമ്പ്യൂട്ടറിലേക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കമ്പ്യൂട്ടറിലേക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരം പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകൾ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മുടെ സിലബസിൽ നമുക്ക് പഠിക്കാൻ വേണ്ടി തന്നിരിക്കുന്ന ഒരു ഹൈ ലെവൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ് C++ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്. ഒരുമാതിരിപ്പെട്ട കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബേസിക് ലെവലിൽ നിന്നുകൊണ്ട് എല്ലാവരും തന്നെ സാധാരണ രീതിയിൽ പഠിക്കുന്ന ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ് C++ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ സിലബസിൽ ഈ C++ എന്നുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ ആ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ കുറിച്ചുള്ള വിശദമായ ഒരു പഠനത്തിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. ഒറ്റ ചാപ്റ്റർ കൊണ്ടൊന്നും നമ്മുടെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന്റെ പഠനമൊന്നും അവസാനിക്കില്ല. ഈ ഒരു വർഷം തന്നെ 3-4 ചാപ്റ്റേഴ്സ് ഈ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത വർഷവും 2 ചാപ്റ്റേഴ്സ് അതിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അത്രയും കൊണ്ട് മാത്രം ഈ C++ എന്ന് പറഞ്ഞ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് തീരുന്നൊന്നുമില്ല. പക്ഷെ നമ്മുടെ സിലബസിൽ കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമെന്ന് തോന്നുന്ന കുറച്ച് ഭാഗങ്ങൾ, C++ന്റെ കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ഈ ഒരു ആദ്യത്തെ ചാപ്റ്ററിൽ നമ്മൾ അതിന്റെ തുടക്കമായിട്ടുള്ള ഒരു ലാംഗ്വേജ് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറയുന്നു. അതിനുശേഷം പ്രോഗ്രാമിംഗിന്റെ വിവിധ ഘട്ടങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പം പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ സംസാരിക്കാൻ വേണ്ടി, എഴുതാൻ വേണ്ടി, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന മറ്റേത് ലാംഗ്വേജ് പോലെയും ഒരു ലാംഗ്വേജ് തന്നെയാണ്. പക്ഷേ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉപയോഗിക്കുന്നത് കമ്പ്യൂട്ടറിലേക്ക് പ്രോഗ്രാം കോഡുകൾ കൊടുക്കാനാണ് എന്നുള്ള വ്യത്യാസമാണ് അതിനുള്ളത്. ഓക്കെ, കമ്പ്യൂട്ടറിന് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ പാകത്തിന് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ലാംഗ്വേജുകളെയാണ് നമ്മൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുക. C++ അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ കുറിച്ചുള്ള ചെറിയ എക്സ്പ്ലനേഷൻസ് ഒക്കെ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ ഞാൻ തന്നിരുന്നു. അപ്പൊ നമുക്കിനി C++ കുറച്ചുകൂടെ വിശദമായിട്ട് വരാം. ഈ C++ എന്ന് പറഞ്ഞ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഇത് ഡെവലപ്പ് ചെയ്തത് ബേൺ സ്ട്രോസ്റ്റപ്പ് എന്ന് പറഞ്ഞ ഒരു കമ്പ്യൂട്ടർ സയന്റിസ്റ്റ് ആണ്. ബേൺ സ്ട്രോസ്റ്റപ്പ് എന്ന് പറഞ്ഞ ഒരു കമ്പ്യൂട്ടർ സയന്റിസ്റ്റ് ആണ്. ഈ ഒരു പേര് നിങ്ങൾ നിർബന്ധമായിട്ടും ഓർത്തിരിക്കുക. പലതവണ എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഹു ഇസ് ദ ഡെവലപ്പർ ഓഫ് C++ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്നുള്ളത്. ബേൺ സ്ട്രോസ്റ്റപ്പ്. അതിന്റെ സ്പെല്ലിംഗ് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രൊണൗൺസ് ചെയ്യുന്നത് അത് ബേൺ സ്ട്രോസ്റ്റപ്പ് എന്നാണ്. അതിലെ കാണുന്ന സ്പെല്ലിംഗ് വെച്ച് നിങ്ങളായിട്ട് പ്രൊണൗൺസ് ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചാൽ അത് പല രീതിയിലായിരിക്കും പ്രൊണൗൺസ് ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അത് പ്രൊണൗൺസ് ചെയ്യേണ്ടത് ബേൺ സ്ട്രോസ്റ്റപ്പ് എന്നാണ് ആ പേര് പ്രൊണൗൺസ് ചെയ്യേണ്ടത്. ആ ഒരു കമ്പ്യൂട്ടർ സയന്റിസ്റ്റ് ആണ് C++ എന്നുള്ള ഈ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്തത്. അദ്ദേഹം ഇത് AT ആൻഡ് ബെൽ ലബോറട്ടറി എന്ന് പറഞ്ഞ USA കാലിഫോർണിയയിലുള്ള AT ആൻഡ് ബെൽ ലബോറട്ടറി എന്ന് പറഞ്ഞ അവിടെ ഒരു റിസർച്ച് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹം ഈ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. ആദ്യം അദ്ദേഹം ഈ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന് കൊടുത്തിരുന്ന പേര് C വിത്ത് ക്ലാസസ് എന്നുള്ള ഒരു പേരായിരുന്നു അദ്ദേഹം അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. C എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉണ്ടായിരുന്നു. അതിന്റെ ചുവട് വെച്ചുകൊണ്ട് തന്നെ ഡെവലപ്പ് ചെയ്തതാണ് C++ എന്നുള്ള പ്രോഗ്രാം. അപ്പൊ C എന്നുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലേക്ക് ക്ലാസസ് എന്നുള്ള ഒരു കോൺസെപ്റ്റ്, ഇതിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കോൺസെപ്റ്റ് ആണ് ക്ലാസസ് എന്ന് പറയുന്നത്. ഒബ്ജക്റ്റ് ആൻഡ് ക്ലാസസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ ക്ലാസസ് എന്നുള്ള കോൺസെപ്റ്റ് ഇതിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ അദ്ദേഹം അതിന് കൊടുത്ത പേര് C വിത്ത് ക്ലാസസ് എന്നുള്ള പേരായിരുന്നു. പിന്നീട് അതിന് C++ എന്ന പേരൊന്നുകൂടെ മോഡിഫൈ ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് C++ എന്നുള്ള പേരിലാണ് അറിയപ്പെടുക. ഒരു C, ക്യാപിറ്റൽ C ഇടുന്നു, 2 അഡീഷണൽ 2 സിമ്പിൾ ഇടുന്നു, C++. ആ രീതിയിലാണ് അത് എഴുതുക. ഓക്കെ, ചിലരൊക്കെ CPP എന്ന് പറയാറുണ്ട്. പ്ലസ് എന്നുള്ളതിന്റെ PP മാത്രം എടുത്തുകൊണ്ട് CPP എന്നും പറയാറുണ്ട്. എന്തായാലും C++ എന്നാണ് ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന്റെ പേര്.
അപ്പം ബേൺ സ്ട്രോസ്റ്റപ്പ് ആണ് ഇത് ഡെവലപ്പ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു. 1985-83 കാലഘട്ടങ്ങളിലൊക്കെയാണ് ഇതിന്റെ ഡെവലപ്മെന്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അമേരിക്കയിലെ കാലിഫോർണിയയിലെ AT ആൻഡ് ബെൽ ലബോറട്ടറി എന്ന് പറയുന്ന ഒരു ലബോറട്ടറിയിലെ റിസർച്ച് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇത് ഡെവലപ്പ് ചെയ്തു. ഇനി ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഒരു സാധാരണ ലാംഗ്വേജിനെ കുറിച്ച് ചിന്തിക്കുക. മലയാളമോ ഇംഗ്ലീഷോ തമിഴോ ഹിന്ദിയോ അങ്ങനെയുള്ള ഏത് ലാംഗ്വേജിനെ കുറിച്ചും ചിന്തിക്കുക. അത്തരത്തിലുള്ള ഒരു ലാംഗ്വേജ് ഉപയോഗിച്ച് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ ലിപികൾ ആവശ്യമാണ്, അല്ലെ? വളരെ കുറച്ച് ലാംഗ്വേജുകൾക്ക് മാത്രമാണ് ലിപികളില്ലാത്ത ലാംഗ്വേജുകളുള്ളൂ, സംസാരത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത്. അതായത് എഴുതാൻ പറ്റില്ല, വായിക്കാൻ പറ്റില്ല, അതിന് പ്രത്യേകിച്ച് ലിപികളില്ല. പക്ഷെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ലാംഗ്വേജുകൾക്കും അതിൻ്റെതായ ലിപികളുണ്ട്, അല്ലെ? ആൽഫബറ്റ്സ് ഉണ്ട്. ആ ആൽഫബറ്റ്സും സിംബൽസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ആ ലാംഗ്വേജിൽ നമ്മൾ പല കാര്യങ്ങളും റെപ്രസെന്റ് ചെയ്യുക. എന്ന് പറഞ്ഞതുപോലെ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനും അതിൻ്റെതായ ലിപികളുണ്ട്, ക്യാരക്ടേഴ്സ് ഉണ്ടാവും. അത്തരം ക്യാരക്ടേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ നമുക്കതിനെ റെപ്രസെന്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ, അല്ലെ? കാരണം നമുക്കിത് കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കേണ്ട ഇൻസ്ട്രക്ഷൻസ് ആണ്. അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻസ് നമ്മൾ എഴുതിയാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കമ്പ്യൂട്ടറിലേക്ക് ഫീഡ് ചെയ്യേണ്ട ഇൻസ്ട്രക്ഷൻസ് ആണ്. അത് നമുക്ക് പറഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലാംഗ്വേജ് അല്ല പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഇൻസ്ട്രക്ഷൻസ് നമുക്ക് ഇൻപുട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, എഴുതി കൊടുക്കാൻ, ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ലാംഗ്വേജ് ആണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് നിർബന്ധമായിട്ടും ഇത്തരത്തിലുള്ള ലിപികൾ, അതിന്റെ ക്യാരക്ടേഴ്സ്, സിംബൽസ് ഒക്കെ ആവശ്യമാണ്. അപ്പൊ ഏതൊരു ലാംഗ്വേജും പോലെ, നമ്മുടെ സാധാരണ ലാംഗ്വേജുകൾ ഏതുപോലെ തന്നെ ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനും അതിൻ്റെതായ ലിപികൾ ഉണ്ട്. ഓക്കെ, അപ്പൊ അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പം സാധാരണ ഒരു ലാംഗ്വേജിനെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിനെ കുറിച്ച് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിന് അതിൻ്റെതായ അക്ഷരമാലയുണ്ട്. ഈ എന്നൊക്കെ പറയുന്ന അക്ഷരമാലകളുണ്ട്, അല്ലെ? ഇംഗ്ലീഷ് ലാംഗ്വേജിനെ കുറിച്ച് പറയുമ്പോഴും അതിന് അതിൻ്റെതായ അക്ഷരമാലയുണ്ട്. ആൽഫബറ്റ്സ് എന്ന് നമ്മൾ വിളിക്കും. 26 ക്യാരക്ടേഴ്സ് അടങ്ങിയ ഒരു ആൽഫബറ്റ് അതിന് ഉണ്ട്, അല്ലെ? A to Z വരെ വരുന്ന ആൽഫബറ്റ്സ് അതിനുണ്ട്. ഇത്തരം ആൽഫബറ്റ്സ് ഉപയോഗിച്ചുകൊണ്ടാണ്, അക്ഷരമാല ഉപയോഗിച്ചുകൊണ്ടാണ് ആ ലാംഗ്വേജിലെ എല്ലാ കാര്യങ്ങളും റെപ്രസെന്റ് ചെയ്യുന്നത്. ശരിയല്ലേ? മലയാളത്തിലെ ഒരു വാക്ക് എഴുതണമെങ്കിൽ, ഒരു സെന്റൻസ് എഴുതണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് വലിയ ഒരു പ്രബന്ധം നിങ്ങൾക്ക് റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ഈ അക്ഷരമാലയിലെ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ അതിൽ എല്ലാ കാര്യങ്ങളും റെപ്രസെന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ഒരു വേർഡ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, ഒരു സെന്റൻസ് എഴുതണമെങ്കിൽ, ഒരു എസ്സേ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ 26 ആൽഫബറ്റ്സും അതുമായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്ന മറ്റ് സിംബൽസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന കണ്ടന്റുകളൊക്കെ റെഡിയാക്കുക. എന്ന് പറഞ്ഞതുപോലെ ഒരു കമ്പ്യൂട്ടറിലെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ആൽഫബറ്റ് പോലെയുള്ള ചില ക്യാരക്ടറുകളും സിംബലുകളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത്തരം ആൽഫബറ്റുകളുടെ, അത്തരം ക്യാരക്ടറുകളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലെ എല്ലാ കാര്യങ്ങളും, ഇൻസ്ട്രക്ഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇത്തരം ക്യാരക്ടറുകളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ്. അപ്പൊ അത്തരം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മളൊരു സാധാ ഇംഗ്ലീഷ് പോലെയോ മലയാളം പോലെയോ തമിഴ് പോലെയോ ഹിന്ദിയോ പോലെയുള്ള ഒരു ലാംഗ്വേജ് പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കുന്ന ഇത്തരം ക്യാരക്ടറുകളെ കുറിച്ചാണ്. ഇത്തരം ക്യാരക്ടറുകൾ അല്ലെങ്കിൽ അതിന്റെ ആൽഫബറ്റ്സ് ആണ് നമ്മൾ ആദ്യം പഠിക്കുക. ഈ ആൽഫബറ്റ്സ് പഠിച്ചതിന് ശേഷമാണ് ആൽഫബറ്റ്സ് ഉപയോഗിച്ച് എങ്ങനെയാണ് വേർഡുകൾ ഉണ്ടാക്കുന്നത് എന്നും, വേർഡുകൾ ഉപയോഗിച്ച് എങ്ങനെ സെന്റൻസുകൾ ഉണ്ടാക്കാമെന്നും, അതിന്റെ മറ്റ് ഗ്രാമർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യുന്നത് അതിന്റെ അക്ഷരമാല, ആൽഫബറ്റ്സ് പഠിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞതുപോലെ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട, ഈ അക്ഷരമാല പോലെ, ആൽഫബറ്റ്സ് പോലെ മനസ്സിലാക്കേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യമാണ് അതിന്റെ ക്യാരക്ടർ സെറ്റ് എന്ന് പറയുന്ന കാര്യം. അപ്പൊ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ക്യാരക്ടർ സെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു സാധാരണ ലാംഗ്വേജിലെ ആൽഫബറ്റ്സ് പോലെ, അക്ഷരമാല പോലെ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ നമ്മൾ ഉപയോഗിക്കുന്ന അതിലെ ക്യാരക്ടേഴ്സിനെയും സിംബൽസിനെയും ഒക്കെയാണ് നമ്മൾ സെറ്റ് ഓഫ് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. ക്യാരക്ടർ സെറ്റ് എന്ന് പറയുന്ന ഒരു സെറ്റാണ്, ക്യാരക്ടറുകളുടെ ഒരു സെറ്റാണ്, ഒരു കൂട്ടമാണ്. അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആ ലാംഗ്വേജിലെ പല കാര്യങ്ങളും റെപ്രസെന്റ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ക്യാരക്ടറുകളാണ്, സിംബലുകളാണ്. അപ്പം സാധാരണ ഒരു ലാംഗ്വേജിലെ ആൽഫബറ്റ്സ് പോലെ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ ഉപയോഗിക്കുന്ന ക്യാരക്ടേഴ്സിനെയും സിംബൽസിനെയൊക്കെയാണ് നമ്മൾ ക്യാരക്ടർ സെറ്റ് എന്ന് പറയുക. ഇനി അതിന് അതിൻ്റെതായ ഒരു ഡെഫിനിഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ദ സെറ്റ് ഓഫ് വാലിഡ് ക്യാരക്ടേഴ്സ് used in a programming language is known as character set. Okay, the set of valid characters used in a programming language is known as character set. ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ ഉപയോഗിക്കുന്ന ക്യാരക്ടേഴ്സിന്റെ വാലിഡ് ആയിട്ടുള്ള, ഇൻവാലിഡ് ആയിട്ടുള്ള നമുക്ക് അതിൻ്റെതായിട്ട് പറയുന്ന ചില ക്യാരക്ടേഴ്സ് ഉണ്ട്. അല്ലാത്ത ക്യാരക്ടേഴ്സിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇംഗ്ലീഷ് ആൽഫബറ്റ്സിൽ A to Z എന്ന് പറഞ്ഞ ആൽഫബറ്റ്സ് ഉണ്ട്, കുറെ സിംബൽസ് ഉണ്ട്. അതിലല്ലാതെ വേറെ ഏതെങ്കിലും ലാംഗ്വേജിലെ ഒരു ആൽഫബറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
എന്ന് പറഞ്ഞതുപോലെ ഇവിടെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലും അതിൽ വാലിഡ് ആയിട്ടുള്ള ചില ക്യാരക്ടേഴ്സ് ഉണ്ട്, സിംബൽസ് ഉണ്ട്. അത്തരം ക്യാരക്ടേഴ്സിന്റെയും സിംബൽസിന്റെയൊക്കെ ഒരു കൂട്ടത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുക, ക്യാരക്ടർ സെറ്റ് എന്ന് പറയുക. ക്ലിയർ ആയോ? അപ്പം ദ സെറ്റ് ഓഫ് വാലിഡ് ക്യാരക്ടേഴ്സ് യൂസ്ഡ് ഇൻ എ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഇസ് നോൺ ആസ് ക്യാരക്ടർ സെറ്റ്. ഒരു C++ പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം ക്യാരക്ടർ സെറ്റിനെ നമ്മൾ പ്രധാനമായിട്ടും 5 ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. 5 പ്രധാനപ്പെട്ട ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ആണ് അവിടെ ഉള്ളത്. അതിൽ ആദ്യത്തെ ടൈപ്പ് എന്ന് പറയുന്നത് ആൽഫബറ്റ്സ് ആണ്, ലെറ്റേഴ്സ് എന്ന് പറഞ്ഞ ടൈപ്പ് ആണ് അവിടെ ഉള്ളത്. അപ്പൊ ആദ്യത്തെ ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആണ് ലെറ്റേഴ്സ് എന്ന് പറയുന്നത്. അത് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ആണ് നമ്മൾ പ്രധാനമായിട്ടും അവിടെ ലെറ്റേഴ്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്. കാരണം നമ്മൾ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ കമ്പ്യൂട്ടറിലേക്ക് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ സഹായത്തോടുകൂടി, മറ്റ് ലാംഗ്വേജുകൾ ഇപ്പം അത്ര കോമൺ ആയിട്ട് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷിലെ ആൽഫബറ്റ്സ് ആണ് പ്രധാനമായിട്ടും അതിലെ ലെറ്റേഴ്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അത് ക്യാപിറ്റൽ A to Z ഉം സ്മോൾ ലെറ്റർ A to Z ഉം നമുക്ക് അതിനകത്ത് ലെറ്റേഴ്സ് എന്നുള്ള ക്യാരക്ടേഴ്സ് ആയിട്ട് വേണമെങ്കിൽ അതിനെ ഉപയോഗിക്കാം. അപ്പൊ ആദ്യത്തെ ക്യാരക്ടർ സെറ്റിൽ നമ്മൾ 5 ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ 5 ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്യാരക്ടേഴ്സ് നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാം. അതിൽ ആദ്യത്തേതാണ് ലെറ്റേഴ്സ് എന്ന് പറയുന്നത്. അത് ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ആണ്. അത് അപ്പർ കേസ് ആൽഫബറ്റ്സും ഉണ്ട്, ലോവർ കേസ് ആൽഫബറ്റ്സും ഉണ്ട്. രണ്ടാമത്തെ ടൈപ്പാണ്, ക്യാരക്ടർ സെറ്റിലെ രണ്ടാമത്തെ ടൈപ്പാണ് ഡിജിറ്റ്സ് എന്ന് പറയുന്നത്. നമ്മുടെ നമ്പർ സിസ്റ്റത്തിലെ സാധാ ബേസ്ഡ് നമ്പർ സിസ്റ്റത്തിലെ ഡിജിറ്റ്സ് ആയ 0 മുതൽ 9 വരെയുള്ള 10 ഡിജിറ്റ്സ് ആണ്. 0 മുതൽ 9 വരെയുള്ള 10 ഡിജിറ്റുകളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഡിജിറ്റ്സ് എന്നുള്ള ആ ഒരു ടൈപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 0 മുതൽ 9 വരെയുള്ള 10 ഡിജിറ്റുകളാണ് ഡിജിറ്റ്സ് എന്നുള്ള ടൈപ്പിൽ വരിക. മൂന്നാമത്തെ ടൈപ്പാണ് സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ചില ഇപ്പൊ ഒരു ലാംഗ്വേജ് ഒക്കെ എഴുതുമ്പോൾ തന്നെ നമ്മളിപ്പോ ഒരു ക്വസ്റ്റ്യൻ ആണ് എഴുതുന്നതെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇടും, ഇല്ലേ? അപ്പൊ അവിടെ ക്വസ്റ്റ്യൻ മാർക്ക് എന്നുള്ള ഒരു സിമ്പിൾ നമ്മൾ പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ ഒരു സെന്റൻസ് ആണെങ്കിൽ അത് അവസാനിക്കുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടും. ചിലപ്പോൾ നമുക്ക് ബ്രാക്കറ്റുകൾ ആവശ്യമായിട്ട് വരും, സിംഗിൾ ഇൻവേർട്ടഡ് കോമ ആവശ്യമായിട്ട് വരും, ഡബിൾ ഇൻവേർട്ടഡ് കോമ ആവശ്യമായിട്ട് വരും, മറ്റു ചില സിമ്പിളുകളൊക്കെ പലപ്പോഴും ആവശ്യമായിട്ട് വരാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലും ഇത്തരത്തിലുള്ള സിമ്പിളുകൾ നമുക്ക് ആവശ്യമായിട്ട് വരും. ചിലപ്പോൾ ലെറ്റേഴ്സും ഡിജിറ്റ്സും മാത്രമല്ല, ഇത്തരത്തിലുള്ള സിമ്പിളുകൾ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പൊ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ ഉപയോഗിക്കുന്ന അത്തരം എക്സ്ട്രാ സിമ്പിളുകളെയാണ് നമ്മൾ പ്രധാനമായിട്ടും സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്നുള്ള കാറ്റഗറിയിൽ പെടുത്തുന്നത്. അതിപ്പം അഡീഷന് വേണ്ടി ഉപയോഗിക്കുന്ന പ്ലസ്, മൈനസ്, ഡിവിഷൻ, സബ്ട്രാക്ഷൻ, ബ്രാക്കറ്റ്സ്, ഇൻവേർട്ടഡ് കോമ, ഡബിൾ ഇൻവേർട്ടഡ് കോമ, കോമ, സെമി കോളൻ തുടങ്ങിയ പല സിമ്പിളുകളും അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ആ കാറ്റഗറിയിൽ വരുന്ന കാര്യങ്ങളാണ്. നാലാമത്തെ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് വൈറ്റ് സ്പേസസ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയാണ്. വൈറ്റ് സ്പേസസ് എന്ന് പറയുന്നത് നമുക്ക് സാധാരണ കീബോർഡിൽ കണ്ടാൽ അറിയാം, ഏറ്റവും വലിപ്പം കൂടിയ കീ ഏതാണ് കീബോർഡിൽ? നമുക്കറിയാം ഏറ്റവും താഴെ ഭാഗത്തായിട്ട് ഒരു സ്പേസ് ബാർ ഉണ്ട്, അല്ലെ? ആ സ്പേസ് ബാർ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മളിപ്പം എന്തെങ്കിലും ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു വേർഡ് ടൈപ്പ് ചെയ്തു, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? ഒരു സ്പേസ് ബാർ പ്രസ് ചെയ്യും. കാരണം ഒരു സ്പേസ് അവിടെ ക്രിയേറ്റ് ചെയ്യണം. അവിടെ ഒരു ക്യാരക്ടർ ഡിസ്പ്ലേ വരുന്നില്ല, പകരം ഒരു സ്പേസ്. നമ്മുടെ കർസർ പോയിന്റർ എന്ത് ചെയ്യും? അത് ഇരിക്കുന്ന പൊസിഷനിൽ നിന്നും ഒരു പൊസിഷൻ മുമ്പോട്ട് അത് മൂവ് ചെയ്യും, അല്ലെ? അപ്പം അങ്ങനെയാണ് ഒരു സ്പേസ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം പിന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ ആ ഒരു സ്പേസിന് ശേഷം മാത്രമേ വരുള്ളൂ. ഒന്നിൽ കൂടുതൽ സ്പേസ് വേണമെങ്കിൽ നമ്മൾ എത്ര തവണയാണോ നമുക്ക് സ്പേസ് വേണ്ട അത്രയും തവണ സ്പേസ് ബാർ പ്രസ് ചെയ്യും. അപ്പം അതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു വൈറ്റ് സ്പേസ് ആണ്. ഒരു ക്യാരക്ടറിനെയും അവിടെ ഡിസ്പ്ലേ ചെയ്യാതെ ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനാണ് വൈറ്റ് സ്പേസ് എന്ന് പറയും. അപ്പം ഈ സ്പേസ് ബാർ എന്ന് പറയുന്നത് ഒരു വൈറ്റ് സ്പേസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു കീ ആണ്. അതേപോലെ തന്നെ വൈറ്റ് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മറ്റ് കീസും ഉണ്ട്. എക്സാമ്പിൾ, ടാബ് എന്ന് പറഞ്ഞൊരു കീ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. നിങ്ങൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ടാബ് കീ പ്രസ് ചെയ്താൽ സാധാരണ സ്പേസ് ബാർ പ്രസ് ചെയ്യുന്നത് പോലെയുള്ള ഒരു സിംഗിൾ സ്പേസ് അല്ല, പകരം 3-4 സ്പേസുകൾ കൂടി ചേർന്ന അത്രയും വലുപ്പമുള്ള ഒരു സ്പേസ് അവിടെ ക്രിയേറ്റ് ചെയ്യും. പിന്നെ ഏതെങ്കിലും ആപ്ലിക്കേഷൻസിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു സെക്ഷനിൽ നിന്ന് മറ്റൊരു സെക്ഷനിലേക്ക് മൂവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് സ്പേസ് ബാർ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ക്യാരക്ടറിനെ ഡിസ്പ്ലേ ചെയ്യാനല്ലാതെ കർസർ പോയിന്ററിനെ ഒരു പൊസിഷനിൽ നിന്ന് മറ്റൊരു പൊസിഷനിലേക്ക് മൂവ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ടാബ് എന്ന് പറഞ്ഞ കീ അവിടെ ഉപയോഗിക്കുന്നത്. ഹൊറിസോണ്ടൽ ടാബ് എന്നാണ് അതിന്റെ ശരിയുമുള്ള പേര്. അപ്പൊ അതും എന്താണ്? ഒരു വൈറ്റ് സ്പേസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. സ്പേസ് ബാർ എന്ന് പറയുന്ന ഒരു വൈറ്റ് സ്പേസ് ആണ്, ഹൊറിസോണ്ടൽ ടാബ് ഒരു വൈറ്റ് സ്പേസ് ആണ്. ഇനി ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു വൈറ്റ് സ്പേസ് ക്യാരക്ടറാണ് എന്റർ കീ എന്ന് പറയുന്നത്. നമ്മളൊക്കെ എല്ലാ കീബോർഡിലും കണ്ടിട്ടുണ്ടാവും എന്റർ എന്ന് പറഞ്ഞൊരു കീ. ആ കീ പ്രസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു ലൈൻ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ച് നമ്മൾ എന്റർ കീ പ്രസ് ചെയ്താൽ എന്ത് സംഭവിക്കും? അത് അടുത്ത ലൈനിലേക്ക് കർസർ പോയിന്റർ മൂവ് ചെയ്യും. ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
അതെന്താ, ആ ലൈനിൽ ഇനി ബാക്കിയുള്ള അത്രയും ഭാഗങ്ങൾ ക്യാരക്ടേഴ്സ് ഒന്നും ഡിസ്പ്ലേ ചെയ്യുന്നില്ല, ടൈപ്പ് ചെയ്യുന്നില്ല, പകരം അത്രയും സ്പേസസിനെ അത് ഒഴിവാക്കിക്കൊണ്ട് അടുത്ത ലൈനിന്റെ തുടക്കത്തിലേക്ക് അത് പോകുന്നു. അപ്പൊ അത്രയും സ്പേസ് അത് അവിടെ ലീവ് ചെയ്യാണ്. ഒരു ലൈനിൽ നിന്ന് മാറി അടുത്ത ലൈനിലേക്ക് വരുന്ന രീതിയിൽ ഒരു സ്പേസ് അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്, വൈറ്റ് സ്പേസ് അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. പിന്നെ പല ആപ്ലിക്കേഷൻസിലൊക്കെ എന്തെങ്കിലും ആക്ഷൻസ് നടക്കാൻ വേണ്ടിയൊക്കെ എന്റർ കീ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം ഇവിടെ വൈറ്റ് സ്പേസ് എന്നുള്ള രീതിയിലാണ് അതിനെ പറയുന്നത്. ഈ എന്റർ കീയെ നമ്മൾ ശരിക്കും പറയുന്ന പേര്, അതിന്റെ ഒറിജിനൽ നെയിം എന്ന് പറയുന്നത് ക്യാരേജ് റിട്ടേൺ എന്നാണ് അതിന്റെ ശരിക്കുമുള്ള പേരെന്ന് പറയുന്നത്. നമ്മൾ അതിനെ മനസ്സിലാക്കാൻ വേണ്ടി എന്റർ കീ എന്ന് പറയുന്നതിന്റെ ശരിയായിട്ടുള്ള പേര് ക്യാരേജ് റിട്ടേൺ എന്നുള്ളതാണ് അതിനെ ശരിയായിട്ടുള്ള രീതിയിൽ വിളിക്കുന്ന പേര്. അപ്പൊ ക്യാരേജ് റിട്ടേൺ എന്ന് പറയുന്നത് എന്റർ കീയെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ന്യൂ ലൈൻ ക്യാരക്ടർ ഉണ്ട്, ഫോം ഫീഡ് ഉണ്ട്. ന്യൂ ലൈൻ ക്യാരക്ടറും ഫോം ഫീഡും ഒക്കെ എന്താണെന്ന് ഇപ്പൊ പറഞ്ഞാൽ ഒത്തിരിയോട് മനസ്സിലാവുമെന്ന് വിചാരിക്കില്ല, അറിയില്ല. എന്നാലും അത് ആവശ്യം വരുന്ന സമയത്ത് പിന്നീട് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ മനസ്സിലാക്കി വെക്കുക. വൈറ്റ് സ്പേസിന്റെ കൂടെ നമുക്ക് പറയാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ് ന്യൂ ലൈൻ ക്യാരക്ടറും ഫോം ഫീഡും ഒക്കെ. ഓക്കെ, അപ്പം പ്രധാനപ്പെട്ട വൈറ്റ് സ്പേസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, സ്പേസ് ബാർ ഒരു വൈറ്റ് സ്പേസ് ക്യാരക്ടറായിട്ട് ഉപയോഗിക്കാം, ഹൊറിസോണ്ടൽ ടാബ് ഒരു വൈറ്റ് സ്പേസ് ക്യാരക്ടറായിട്ട് ഉപയോഗിക്കാം, എന്റർ കീ അതായത് ക്യാരേജ് റിട്ടേൺ എന്ന് പറയുന്നത് ഒരു വൈറ്റ് സ്പേസ് ക്യാരക്ടറായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ പ്രോഗ്രാമിംഗിൽ ഉപയോഗിക്കുന്നതാണ് ന്യൂ ലൈനും ഫോം ഫീഡും ഒക്കെ. അതൊക്കെ വൈറ്റ് സ്പേസ് ക്യാരക്ടേഴ്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതാണ് നാലാമത്തെ ടൈപ്പ് ഓഫ് ക്യാരക്ടർ സെറ്റിലെ നാലാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത്, വൈറ്റ് സ്പേസസ് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ഒരു ടൈപ്പാണ് സ്പെഷ്യൽ ക്യാരക്ടേഴ്സ്, അതർ ക്യാരക്ടേഴ്സ്. സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് നമ്മൾ മൂന്നാമത്തെ കാറ്റഗറി ആയിട്ട് പറഞ്ഞു. അഞ്ചാമത്തെ കാറ്റഗറിയാണ് അതർ ക്യാരക്ടേഴ്സ്. അതർ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇതിന് മുമ്പത്തെ ചാപ്റ്ററിൽ പഠിച്ചിരുന്നു. ആസ്കി വാല്യൂസിനെ കുറിച്ച് പറഞ്ഞിരുന്നു, അല്ലെ? ഏതൊരു ക്യാരക്ടറിനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ന്യൂമറിക്കൽ ഫോമാറ്റുള്ള ഒരു നമ്പറിംഗ് സിസ്റ്റമാണ് ആസ്കി കീ എന്ന് പറയുന്നത് എന്നുള്ളത് നമ്മൾ പഠിച്ചിരുന്നു. അപ്പം നമുക്ക് പ്രോഗ്രാമിംഗിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ആസ്കി നമ്പർ പലപ്പോഴും ഉപയോഗിക്കേണ്ടതായിട്ട് വന്നേക്കാം. അപ്പൊ ഈ ആസ്കി നമ്പർ എന്ന് പറയുന്നത് സാധാരണ ഒരു നമ്പർ ആയിട്ട് നമുക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നമ്പർ ആയിട്ട്, ഒരു വാല്യൂ ആയിട്ട് ആസ്കി നമ്പേഴ്സിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ആസ്കിക്ക് അതിൻ്റെതായ വേറൊരു പർപ്പസ് ആണുള്ളത്. അപ്പം ആസ്കി ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ അതിനെ വേറെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് പരിഗണിക്കുക. അതുകൊണ്ടാണ് ഇതിനെ അതർ ക്യാരക്ടേഴ്സ് എന്നുള്ള കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നത്. C++ പ്രധാനമായിട്ടും 256 ആസ്കി വാല്യൂസ് ആണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. അത്ര ആസ്കി കീസിനെ നമ്മൾ പ്രോഗ്രാമിംഗിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനെ അതർ ക്യാരക്ടേഴ്സ് എന്നുള്ള കാറ്റഗറിയിൽ പെടുത്താം. അപ്പൊ പ്രധാനമായിട്ടും 5 ടൈപ്പാണ് ക്യാരക്ടർ സെറ്റിലുള്ളത്. ഏതൊക്കെയാണ്? ലെറ്റേഴ്സ്, ഡിജിറ്റ്സ്, വൈറ്റ് സ്പേസസ്, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ആൻഡ് അതർ ക്യാരക്ടേഴ്സ്. ലെറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ആണ്, ക്യാപിറ്റലും സ്മോൾ ലെറ്ററുമായിട്ടുള്ള A to Z വരെയുള്ള ആൽഫബറ്റ്സ്. ഡിജിറ്റ്സ് എന്ന് പറയുമ്പോൾ 0 to 9 വരെയുള്ള 10 ഡിജിറ്റ്സുകൾ. പിന്നെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പല രീതിയിലുള്ള സിംബലുകൾ ഉണ്ടാവും. കുത്ത്, കോമ, ക്വസ്റ്റ്യൻ മാർക്ക്, ബ്രാക്കറ്റുകൾ, പല രീതിയിലുള്ള ബ്രാക്കറ്റുകൾ ഉണ്ട്. സ്ക്വയർ ബ്രാക്കറ്റ് ഉണ്ട്, ഓപ്പൺ ബ്രാക്കറ്റ് ഉണ്ട്, കേളി ബ്രാക്കറ്റ് ഉണ്ട്, അങ്ങനെയുള്ള പല രീതിയിലുള്ള ബ്രാക്കറ്റുകളൊക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് സ്പെഷ്യൽ ക്യാരക്ടേഴ്സിൽ പെടുത്താം. വൈറ്റ് സ്പേസസ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? സ്പേസ് ബാർ ഒരു വൈറ്റ് സ്പേസ് ആണ്, ഹൊറിസോണ്ടൽ ടാബ് ഒരു വൈറ്റ് സ്പേസ് ആണ്, എന്റർ കീ അതായത് ക്യാരേജ് റിട്ടേൺ ഒരു വൈറ്റ് സ്പേസ് ആണ്, പിന്നെ ന്യൂ ലൈൻ, ഫോം ഫീഡ് തുടങ്ങിയതൊക്കെ വൈറ്റ് സ്പേസസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെയാണ് അതർ ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞു വരുന്നത്. അതേതാണ്? നമുക്ക് ആസ്കി വാല്യൂസ് ഒക്കെ ഉപയോഗിക്കേണ്ട കേസ് വരുമ്പോൾ അത്ര ആസ്കി നമ്പേഴ്സിനെ നമ്മൾ സാധാരണ നമ്പറായിട്ട് ഡിജിറ്റ്സിന്റെ കാറ്റഗറിയിൽ ഒന്നും പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതർ ക്യാരക്ടേഴ്സ് എന്നുള്ള ഒരു കാറ്റഗറിയിൽ പെടുത്തി പറയുന്നു. അപ്പൊ ഈ 5 കാര്യങ്ങളാണ് ക്യാരക്ടർ സെറ്റിൽ 5 ടൈപ്സ് ഓഫ് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ലെറ്റേഴ്സ്, ഡിജിറ്റ്സ്, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ്, വൈറ്റ് സ്പേസസ് ആൻഡ് അതർ ക്യാരക്ടേഴ്സ്. 5 നിർബന്ധമായിട്ട് പറഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഇതറിഞ്ഞാൽ മാത്രമേ നമുക്ക് പ്രോഗ്രാമിംഗിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇംഗ്ലീഷ് ലാംഗ്വേജിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ആൽഫബറ്റ്സ് അറിയണം എന്ന് പറയുന്നത് പോലെ ഒരു C++ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന്റെ മറ്റു കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാരക്ടർ സെറ്റ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, അല്ലെ? അതെല്ലാം ഈ കാര്യങ്ങളെല്ലാം നമുക്ക് C++ പ്രോഗ്രാമിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വാലിഡ് ക്യാരക്ടേഴ്സ് ആണെന്നാണ് പറഞ്ഞത്. നമുക്ക് ആൽഫബറ്റ്സ് ഉപയോഗിക്കാം, ഡിജിറ്റ്സ് ഉപയോഗിക്കാം, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഉപയോഗിക്കാം, വൈറ്റ് സ്പേസസ് ഉപയോഗിക്കാം, ഇത്തരത്തിലുള്ള ആസ്കി പോലുള്ള സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഉപയോഗിക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പ്രോഗ്രാമിംഗിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വാലിഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് എന്നാണ് പറഞ്ഞു വന്നത്. ഓക്കെ, സോ അതാണ് ക്യാരക്ടർ സെറ്റ് എന്ന് പറയുന്നത്. സെറ്റ് ഓഫ് വാലിഡ് ക്യാരക്ടേഴ്സ് യൂസ്ഡ് ഇൻ എ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്. C++ ഉപയോഗിക്കാൻ പറ്റുന്ന വാലിഡ് ക്യാരക്ടേഴ്സ് ഏതൊക്കെയാണ്? ലെറ്റേഴ്സ് ഉപയോഗിക്കാം, ഡിജിറ്റ്സ് ഉപയോഗിക്കാം, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഉപയോഗിക്കാം, വൈറ്റ് സ്പേസസ് ഉപയോഗിക്കാം, അതർ ക്യാരക്ടേഴ്സ് അതായത് ആസ്കി വാല്യൂസിനെ നമുക്ക് അതിന്റെ അകത്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ആൽഫബറ്റ്സിനെ കുറിച്ച്, ഒരു ലാംഗ്വേജിലെ ആൽഫബറ്റ്സിനെ പഠിക്കുന്നത് പോലെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ ക്യാരക്ടർ സെറ്റിനെ കുറിച്ച് പറഞ്ഞു. ആൽഫബറ്റ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് പിന്നെ എന്താണ് പഠിക്കുക? സാധാരണ ലാംഗ്വേജിൽ ആൽഫബറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് വേർഡ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കും,
അല്ലെ? ഇംഗ്ലീഷിൽ A to Z എന്നുള്ള ആൽഫബറ്റ്സ് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ ആൽഫബറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് പല പല വേർഡുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന് പഠിക്കും. മലയാളത്തിൽ എങ്ങനെയാണ് അക്ഷരമാല പഠിച്ചു കഴിഞ്ഞാൽ അക്ഷരമാലയിലെ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വിവിധ തരത്തിലുള്ള വാക്കുകൾ ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ ക്യാരക്ടർ സെറ്റിലെ വാലിഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇനി വേർഡ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കണം. അത്തരം കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അടുത്ത ഒരു ടോപ്പിക്കാണ് ടോക്കൺസ് എന്ന് പറയുന്നത്. ടോക്കൺസ് C++ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ടോക്കൺസ് എന്ന് പറയുന്നത്. So tokens are the fundamental building block of a programming language. Tokens are the fundamental building block of a programming language. ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രോഗ്രാം നിർമ്മിക്കാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഘടകങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുക? ടോക്കൺസ് എന്ന് പറയുക. അതിനെ നമ്മൾ ലെക്സിക്കൽ യൂണിറ്റ് എന്നും വിളിക്കാറുണ്ട്. ടോക്കൺസിനെ നമ്മൾ ലെക്സിക്കൽ യൂണിറ്റ് എന്നും വിളിക്കാറുണ്ട്. ഓക്കെ, ആ ഡെഫിനിഷൻ നിർബന്ധമായിട്ടും ഓർത്തിരിക്കുക. ദേ ആർ ദ ഫണ്ടമെന്റൽ ബിൽഡിംഗ് ബ്ലോക്ക്. അത് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളെയാണ്. എന്ത് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രോഗ്രാം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഘടകങ്ങളെയാണ് നമ്മൾ എന്ത് പറയാ? ടോക്കൺസ് എന്ന് പറയാം. അപ്പം ഈ ക്യാരക്ടർ സെറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ടോക്കൺസ് ഉണ്ടാക്കുക. ഈ ടോക്കൺസ് ആണ് പല രീതിയിലുള്ള ഇൻസ്ട്രക്ഷൻസ് ആയിട്ട് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുക. ഒരു പ്രോഗ്രാമിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പല രീതിയിലുള്ള പ്രത്യേകമായിട്ടുള്ള അർത്ഥങ്ങളുള്ളതോ അല്ലെങ്കിൽ നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതോ ആയിട്ടുള്ള അത്തരത്തിലുള്ള പല ടോക്കണുകൾ ഉണ്ടാവും. അതാണ് പല രീതിയിലുള്ള ഇൻസ്ട്രക്ഷൻസ് ആയിട്ട് നമ്മൾ പ്രോഗ്രാമിൽ ഉപയോഗിക്കുക. അതുകൊണ്ടാണ് അതിന് ഇത്ര ഇമ്പോർട്ടൻസ് വരുന്നത്. ഓക്കെ, പല എക്സാമിനും ഓൾമോസ്റ്റ് എല്ലാ എക്സാമിനും തന്നെ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും ഒക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ടോക്കൺസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ക്യാരക്ടർ സെറ്റ്, അതുപോലെ തന്നെ ടോക്കൺസ്. വളരെ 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 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ടോക്കൺസ്. ദേ ആർ ഫണ്ടമെന്റൽ ബിൽഡിംഗ് ബ്ലോക്ക് ഓഫ് എ പ്രോഗ്രാം, അല്ലെങ്കിൽ അതിനെ ലെക്സിക്കൽ യൂണിറ്റ് എന്ന് വിളിക്കാറുണ്ട്. ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ നമ്മൾ ടോക്കൺസ് എന്ന് പറഞ്ഞു. പ്രധാനമായിട്ടും 5 തരത്തിലുള്ള ടോക്കൺസ് ആണ് ഉള്ളത്. ക്യാരക്ടർ സെറ്റിൽ നമ്മൾ 5 എണ്ണമാണ് പറഞ്ഞത്. ടോക്കൺസ് നമുക്ക് പ്രധാനമായിട്ടും 5 ടൈപ്പ് ഓഫ് ടോക്കൺസ് ആണ് ഉള്ളത്. ഏതൊക്കെയാണ് 5 ടൈപ്പ് എന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് കീവേഡ്സ് ആണ്. രണ്ടാമത്തത് ഐഡന്റിഫയേഴ്സ്. മൂന്നാമത്തത് ലിറ്ററൽസ്. നാലാമത്തത് പങ്ക്ച്വേറ്റേഴ്സ്. അഞ്ചാമത്തത് ഓപ്പറേറ്റേഴ്സ്. ഒന്നുകൂടെ പറയാം: കീവേഡ്സ്, ഐഡന്റിഫയേഴ്സ്, ലിറ്ററൽസ്, പങ്ക്ച്വേറ്റേഴ്സ് ആൻഡ് ഓപ്പറേറ്റേഴ്സ്. 5 വിവിധ തരത്തിലുള്ള ടോക്കണുകളാണ് നമുക്കൊരു പ്രോഗ്രാമിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുക. 5 ടോക്കണുകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ 5ഉം എന്താണ് എന്ന് വ്യക്തമായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതിന്റെ എക്സാമ്പിളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രോഗ്രാമിൽ ഏതൊക്കെ രീതിയിലാണ് അതിന് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ആകുമ്പോൾ മാത്രമേ ആ പ്രോഗ്രാമിൽ നമ്മുടെ വൃത്തിയായിട്ട് നമുക്കതിനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിൽ ആദ്യത്തേതാണ് കീവേഡ്സ് എന്ന് പറയുന്നത്. കീവേഡ്സ് എന്ന് പറഞ്ഞ ടോക്കണിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, they are the reserved words അല്ലെങ്കിൽ reserved tokens convey a special meaning to the compiler. They are the reserved words അല്ലെങ്കിൽ reserved tokens convey a special meaning to the compiler. അത് റിസർവ് ചെയ്തിട്ടുള്ള വേർഡുകളാണ്. നേരത്തെ മുൻകൂട്ടി മാറ്റിവെച്ചിരിക്കുന്ന ടോക്കണുകളാണ്. പ്രത്യേക ആവശ്യത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ടോക്കണുകളാണ്. അത് കമ്പൈലറിന് ഒരു പ്രത്യേക അർത്ഥം കൈമാറ്റം ചെയ്യുന്നുണ്ട്. അതായത് അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ് എന്ന് കമ്പൈലറിന് നേരത്തെ തന്നെ പറഞ്ഞു വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ നമുക്ക് കീവേഡ്സ് ഉപയോഗിക്കാൻ സാധിക്കൂ. കമ്പൈലർ എന്താണെന്ന് ഓർക്കുന്നില്ലേ? നമ്മുടെ C++ പ്രോഗ്രാമിൽ നമ്മൾ ഹൈ ലെവൽ ലാംഗ്വേജിൽ എഴുതുന്ന പ്രോഗ്രാമിനെ മെഷീൻ ലെവൽ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ട്രാൻസ്ലേറ്റർ ആണ് കമ്പൈലർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഹൈ ലെവൽ ലാംഗ്വേജിൽ ഒരു കീവേഡ് ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ ആ കീവേഡ് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് കമ്പൈലറിന് നേരത്തെ നമ്മൾ എഴുതുന്നതിന് മുമ്പേ, നമ്മളൊക്കെ പ്രോഗ്രാം എഴുതുന്നതിന് മുമ്പേ C++ന്റെ ഡെവലപ്മെന്റ് സമയത്ത് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്നത് കീവേഡ് ആണ് എങ്കിൽ ആ കീവേഡിന് ഇന്ന അർത്ഥം കൊടുത്തിരിക്കുന്നു. ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അത് ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ആവശ്യത്തിന് വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. വേറൊരു ആവശ്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കാനുള്ള പെർമിഷൻ നമുക്ക് C++ ഇല്ല. അങ്ങനെ പ്രത്യേക ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ടോക്കൺസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? കീവേഡ്സ് എന്ന് പറയാം. പ്രധാനമായിട്ട് 48 വിവിധ ടോക്കണുകളൊക്കെ നമ്മുടെ ടെക്സ്റ്റിൽ ഒരു ടേബിൾ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ആ ടേബിളൊക്കെ നോക്കുക. നമുക്ക് പ്രധാനപ്പെട്ട പല കീവേഡ്സും നമുക്ക് പ്രോഗ്രാമിൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ പ്രോഗ്രാമിൽ ഉപയോഗിക്കുന്ന ചില കീവേഡ്സ് ആണ് ഇഫ്, ഫോർ, വോയിഡ്, ഇന്റ്, ഫ്ലോട്ട്, ക്യാർ, ഡബിൾ,
ബ്രേക്ക്, അങ്ങനെയൊക്കെയുള്ള പല കീവേഡുകളും നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിന്റെ ഉപയോഗം എന്താണ് എന്നുള്ളത് ആ സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പൊ ഇപ്പൊ മനസ്സിലാക്കുക, കീവേഡ് എന്ന് പറഞ്ഞാൽ ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിന് അതിൻ്റെതായ ഒരു മീനിങ് നേരത്തെ മുൻകൂട്ടി നിർവചിച്ച് വെച്ചിട്ടുണ്ട്. അത് നേരത്തെ ഡിഫൈൻ ചെയ്തു വെച്ചിട്ടുള്ള വാക്കുകളാണ്, ടോക്കൺസ് ആണ്. അതെന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണോ ഉപയോഗിക്കാൻ പറഞ്ഞു വെച്ചിട്ടുള്ളത് ആ കാര്യത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. വേറെ ഒരാവശ്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കരുതെന്നല്ല, ഉപയോഗിക്കാൻ സാധിക്കില്ല. നമ്മൾ അങ്ങനെ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ എറർ കാണിക്കും. ഓക്കെ, അപ്പൊ കീവേഡിനൊക്കെ ഓരോ ഉപയോഗം പറഞ്ഞിട്ടുണ്ട്, ആ ഉപയോഗത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അപ്പൊ ഒരു സ്പെഷ്യൽ പർപ്പസിന് വേണ്ടി മാത്രമായിട്ട് ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുള്ള ടോക്കൺസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, കീവേഡ്സ് എന്ന് പറയുക. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി 4 ടോക്കൺസിനെ കുറിച്ച് കൂടെ പറയാനുണ്ട്. അതിൽ ഐഡന്റിഫയർ എന്നൊക്കെ പറയുന്നത് കുറച്ച് സമയമെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് അത് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇന്നത്തെ ക്ലാസ്സിൽ തൽക്കാലം ഇത്രയും കാര്യങ്ങളെ പറയുന്നുള്ളൂ. ആദ്യം പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്താണെന്ന് പറഞ്ഞു, C++ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ കുറിച്ച് പറഞ്ഞു, അത് ഡെവലപ്പ് ചെയ്ത ബേൺസ് ടോസ്റ്ററിനെ കുറിച്ച് പറഞ്ഞു, അതിനുശേഷം ക്യാരക്ടർ സെറ്റിനെ കുറിച്ച് പറഞ്ഞു, 5 ക്യാരക്ടർ സെറ്റുകളെ കുറിച്ച് പറഞ്ഞു, അതിനുശേഷം ടോക്കൺസ് എന്താണെന്ന് പറഞ്ഞു, അതിന്റെ ഡെഫിനിഷൻ പറഞ്ഞു, 5 വിവിധ തരത്തിലുള്ള ടോക്കൺസ് ഏതാണെന്ന് പറഞ്ഞു. അതിൽ തന്നെ ആദ്യം കീവേഡിനെ കുറിച്ചും ചെറിയൊരു എക്സ്പ്ലനേഷൻ തന്നു. അപ്പം ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ പറയുന്നത്. അടുത്ത ക്ലാസ്സിലും പറയുന്നത് ഇതുമായിട്ട് അനുബന്ധമായിട്ട് നിൽക്കുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഈ 2 ക്ലാസ് ഒരു C++ പ്രോഗ്രാമിംഗ് ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട് വളരെ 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 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിർബന്ധമായിട്ടും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഈ ക്ലാസ് 1 തവണ അല്ലെങ്കിൽ 2 തവണ, നിങ്ങൾക്ക് എത്ര തവണ കാണാൻ തോന്നുന്നു അത്രയും തവണ കാണുക, മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. സംശയങ്ങൾ ഉണ്ടെങ്കിൽ ദയവേത് ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത്തരം സംശയങ്ങൾ തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.